അധ്യാപകരും വിദഗ്ധരും ചേർന്ന് തയ്യാറാക്കുന്ന ഫൈനലൈസേഷൻ സ്കീമിന് പകരം ചോദ്യകർത്താവ് തയ്യാറാക്കിയ ഉത്തരസൂചിക മൂല്യനിർണ്ണയത്തിന് നൽകിയതാണ് പ്രതിഷേധത്തിന് കാരണം. ഉത്തരസൂചിക മാറ്റി നൽകണമെന്ന ആവശ്യത്തിനെതിരെ ആദ്യം കടുത്ത നിലപാട് സ്വീകരിച്ച സർക്കാർ അധ്യാപകർ വഴങ്ങുന്നില്ല എന്ന് കണ്ടതോടെയാണ് മയപ്പെട്ടത്. മൂല്യനിർണ്ണയം സമയബന്ധിതമായി പൂർത്തിയായില്ലെങ്കിൽ ഫലപ്രഖ്യാപനം വൈകുമെന്ന പ്രശ്നവുമുണ്ട്. പിന്തുണയുമായി വിവിധ അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ കൂടി എത്തിയതോടെ സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. അധ്യാപകരുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഇടപെട്ടു. ഉത്തരസൂചിക പരിശോധനയ്ക്കായി വിദഗ്ധ സമിതിയെ നിയമിക്കാനാണ് നിർദ്ദേശം. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ വകുപ്പുതല യോഗവും ഇന്നലെ ചേർന്നു. ഉത്തരസൂചികയിൽ പോരായ്മയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ക്യാമ്പുകളിലും അധ്യാപകർ എത്തിയില്ല. അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ അവഗണിച്ചായിരുന്നു പ്രതിഷേധം. അടുത്ത 2 ദിവസം അവധിയായതിനാൽ ക്യാമ്പുകൾ പ്രവർത്തിക്കില്ല. ഇതിനുള്ളിൽ സമവായമുണ്ടാക്കി മൂല്യനിർണ്ണയം ആരംഭിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം.